ഡ്രൈ കഫ് ഉണ്ടെങ്കിൽ അത് മാറാനും അതുപോലെ തൊണ്ടയിലെ അസ്വസ്ഥതകളൊക്കെ മാറാനും ഇത് സഹായിക്കും. ഈ ഇഞ്ചിയിൽ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് വരണ്ട ചുമ കുറയുന്നതിനൊക്കെ ഇത് സഹായിക്കും. ചുമ, കഫക്കെട്ട്, തൊണ്ടയിലെ അസ്വസ്ഥതകൾ തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി കുടിക്കാൻ പറ്റുന്ന ഒരു വെള്ളമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാനായിട്ട് പോകുന്നത്. ഇത് നമ്മുടെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന വെള്ളമാണ്. എങ്ങനെയാണ് ഇത് തയ്യാറാക്കുക എന്നും എന്തൊക്കെയാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്ന പ്രകൃതിദത്ത ചേരുവകളെന്നും നോക്കാം. ഈ ഒരു വെള്ളം തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഈ ഒരു സ്പൂണിന് 1 ടീസ്പൂണോളം കുരുമുളക്, മധുരത്തിന് ആവശ്യമായ ശർക്കര, ഇത് ഏകദേശം 2 ടേബിൾ സ്പൂൺ അളവിൽ വരും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ 1 ടീസ്പൂൺ അളവിൽ കുരുമുളകും ഒന്ന് ചതച്ചെടുക്കണം. മിക്സിയിലിട്ട് ഒന്ന് ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരച്ചെടുത്താലും മതിയാകും. അപ്പോൾ ആദ്യം അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഇഞ്ചിയും കുരുമുളകും ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ ക്രഷ് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വെള്ളം തയ്യാറാക്കി തുടങ്ങാം. അതിനായിട്ട് ആദ്യം തന്നെ 1 ഗ്ലാസ് നിറയെ വെള്ളം നമുക്ക് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ഇവിടെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി കുരുമുളക് കൂട്ട് ഇട്ട് കൊടുക്കാം. ഈ ഇഞ്ചിയിൽ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് വരണ്ട ചുമ കുറയുന്നതിനൊക്കെ ഇത് സഹായിക്കും. അതുപോലെ ഓക്കാനം, വേദന എന്നിവ കുറയുന്നതിന് ഇഞ്ചി നല്ലതാണ്. ഈ കുരുമുളക് പൊടി ചെസ്റ്റ് കൺജഷൻ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. ഇത് രണ്ടും കൂടെ നന്നായിട്ട് തിളപ്പിക്കുക. ഇനി നമുക്കിതിലേക്ക് തിളച്ച് വന്നതിന് ശേഷം ശർക്കര കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂണോളം ശർക്കര ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ മധുരത്തിനനുസരിച്ചുള്ള ശർക്കര ഇടുക. എന്നിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തൊണ്ടയിലെ അസ്വസ്ഥതകളൊക്കെ കുറയ്ക്കാനായിട്ട് ഇത് സഹായിക്കും. ഇത് തീ കുറച്ചിട്ടതിന് ശേഷം നന്നായിട്ട് വറ്റിയെടുക്കണം. നമ്മൾ 1 ഗ്ലാസ് വെള്ളം എന്നുള്ളത് ഒരു 1/2 ഗ്ലാസോ 1/4 ഗ്ലാസോ ആക്കിയെടുക്കണം. അതുവരെ നമുക്ക് തിളപ്പിക്കാം. അപ്പോൾ നമ്മുടെ വെള്ളം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് തീയൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം ഇത് ഒരു ഗ്ലാസ്സിലേക്ക് അരിച്ചൊഴിക്കാം. നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. നമ്മൾ തയ്യാറാക്കിയ വെള്ളം ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. നമ്മൾ 1 ഗ്ലാസ് എന്നുള്ളത് ഒരു 1/2 ഗ്ലാസ്സിലും താഴെയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് ഇത്രയും തന്നെ നമ്മൾ മുഴുവനായിട്ട് ഒരു ദിവസം കുടിക്കണം. ഡ്രൈ കഫ് ഉണ്ടെങ്കിൽ അത് മാറാനും അതുപോലെ തൊണ്ടയിലെ അസ്വസ്ഥതകളൊക്കെ മാറാനും ഇത് സഹായിക്കും. നിങ്ങളും വീട്ടിൽ ചുമയൊക്കെ ഉള്ള സമയത്ത് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. 2-3 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ ഹെൽത്ത് ടിപ്സിനായിട്ട് സമയം മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക.